മോളിവുഡിലെ ഏറ്റവും പുതിയ 50 കോടി വേൾഡ് വൈഡ് കളക്ഷൻ നേടിയെടുത്ത സിനിമയാണല്ലോ ആവേശം. ജിത്തു മാധവന്റെ സംവിധാനത്തിൽ ഫഹദ് ഫാസൽ നയനെത്തിയ ആവേശം എന്ന സിനിമ കൃത്യം 6 ദിവസങ്ങൾ ഇന്നത്തോടെ തിയേറ്ററുകളിൽ പിന്നിടുകയാണ്. ആദ്യ 6 ദിവസത്തെ സിനിമയുടെ കേരള വേൾഡ് വൈഡ് കളക്ഷൻ, ഒപ്പം തന്നെ ഇന്നത്തെ കേരള ട്രാക്കിംഗ് റിപ്പോർട്ട് തുടങ്ങിയ റിപ്പോർട്ടുകളാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇന്നലെ വരെയുള്ള കണക്കുകൾ പ്രകാരം 49 കോടി വേൾഡ് വൈഡ് കളക്ഷൻ നേടിയെടുത്ത സിനിമ ഇന്നത്തെ കേരള പ്രീ സെയിൽ കളക്ഷൻ കൊണ്ട് മാത്രമാണ് 50 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കുന്നത്. ഇന്നലത്തെ കേരള ട്രാക്കിംഗ് പോലെ തന്നെ ഇന്നും 2 കോടി രൂപയ്ക്ക് മുകളിൽ സിനിമയ്ക്ക് കേരള ട്രാക്കിംഗ് ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഇതേസമയം 2 കോടി 14 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ഇന്ന് 2 കോടി രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ കേരള പ്രീസെയിൽ. ഇന്നലെ 5ാം ദിവസത്തിൽ തിങ്കളാഴ്ച ദിവസം 3 കോടി 60 ലക്ഷത്തിന് മുകളിൽ കേരള ഗ്രോസ് നേടിയെടുത്ത സിനിമയ്ക്ക് ഇന്ന് 5.5 കോടി രൂപയ്ക്ക് മുകളിൽ കേരള ഗ്രോസ് ഉണ്ടാകുമെന്ന് ഉറപ്പാക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്നത്തോടെ സിനിമയുടെ കേരള ഗ്രോസ് 20 കോടി രൂപയ്ക്ക് മുകളിലേക്ക് എത്തുകയാണ്. 20-21 കോടി റേഞ്ചിലാണ് 6 ദിവസത്തെ സിനിമയുടെ കേരള ഗ്രോസ് ആയിട്ട് നാം പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ സിനിമയുടെ ആദ്യ തിങ്കളാഴ്ച മാത്രം 6 കോടിയോളം രൂപയായിരുന്നു വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായിട്ട് വന്നത്. ഇന്നും 5-6 കോടി റേഞ്ചിൽ തന്നെയാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായിട്ട് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ കൃത്യം 6 ദിവസങ്ങൾ കൊണ്ട് 54-55 കോടി റേഞ്ചിൽ ആവേശം വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ വരുന്നതാണ്. അങ്ങനെ ഫഹദിന്റെ മോളിവുഡ് കരിയറിലെ അടുത്തൊരു 50 കോടി കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമയായിട്ടും ഫഹദിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ഉയർന്ന വേൾഡ് വൈഡ് കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമയായിട്ട് ആവേശം മാറുകയാണ്. ഒപ്പം സിനിമയുടെ സംവിധായകൻ ജിത്തു മാധവന്റെ രോമാഞ്ചം എന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ കൂടി ആവേശം മറികടക്കുമെന്ന് നേരത്തെ തന്നെ ഉറപ്പായതാണ്. അപ്പോൾ ഫഹദിന്റെയും സംവിധായകന്റെയും കരിയർ ബെസ്റ്റ് സിനിമ കൂടിയായിട്ട് ആവേശം എന്ന സിനിമ മാറാനായിട്ട് ഒരുങ്ങുകയാണ്. കാത്തിരിക്കൂ ഈ മാസ് കോമഡി എന്റർടൈനർ സിനിമയുടെ ആവേശത്തിന്റെ കൂടുതൽ ഇതുപോലുള്ള ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ കേട്ടാണ്.